ഇതാണ് പുസ്തകം. മിലിന്ദ് മുല്ലിക്, ജേണി സോഫ എന്നാണ് പേര്. നല്ല വൃത്തിയായി അലയിൽ ചെയ്ത പുസ്തകമാണ്. എല്ലാ പുസ്തകവും അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ കണ്ടതിലുണ്ടാവുന്നതാണ് കണ്ടന്റ് വായിച്ചതിന് നമുക്ക് വരയ്ക്കാൻ തോന്നും. എനിക്ക് ഒട്ടും മൂടില്ലാത്ത ദിവസം ഞാൻ എടുത്ത് ഉപയോഗിക്കുന്ന പുസ്തകങ്ങളിലെ ഒരു പുസ്തകമാണ് ഈ മിലിന്ദ് സാറുടെ പുസ്തകം. എന്നും ഒരു പുസ്തകങ്ങളിൽ എടുത്ത് നോക്കുക, അങ്ങനെ മൂഡ് ഓഫ് ആയിരിക്കുന്ന ദിവസം നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ പുതിയ ഒരാളായി മാറും. നല്ല കുറേ വർക്കുകളുണ്ട്, ഫുൾ പേജ് വർക്കുകളുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. റിഫ്ലക്ഷൻ എങ്ങനെ ഉപയോഗിച്ചിരിക്കുന്നത്, സ്ട്രോക്കുകൾ എങ്ങനെ ഉപയോഗിച്ചിരിക്കുന്നത്, പെർസ്പെക്റ്റീവ്, അങ്ങനെ കുറേ സംഭവങ്ങൾ നമുക്കത് കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇത്രയും ഭാഗങ്ങൾ ഉണ്ടായിട്ടും ഞാൻ കാണിക്കുന്നുണ്ട് അടുത്തുനിന്ന്. ഇത്രയും ഭാഗങ്ങൾ ഉണ്ടായിട്ട് ഈ ഒരു ഓട്ടോയ്ക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു പെയിന്റിങ് ചെയ്തത്. ഇത്രയും ഭാഗം ഒഴിച്ചിട്ടിരിക്കുകയാണ്. റൂൾ ഓഫ് തേർഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകൾ ഭാഗത്തെ ലൈനിൽ കൊണ്ട് ഫിക്സ് ചെയ്തിരിക്കുകയാണ്. ഇതിനെയും ഇതിനെയും ശ്രദ്ധിക്കാതെ ഇതിനെ മാത്രം യെല്ലോ, ഇത്രയും ഡാർക്ക് ഗ്രേ ബാക്ക്ഗ്രൗണ്ടിൽ യെല്ലോനെ മാത്രം എടുത്ത് കാണിക്കുന്ന രീതിയിൽ ചെയ്യുന്ന ഒരു പെയിൻറ്റിംഗ് ആണ്. അങ്ങനെ പല രീതിയിൽ നമുക്കത് മനസ്സിലാക്കാം. ഞാൻ ഇതിൻ്റെ ലിങ്ക് താഴെ ഇടാം, ഈ പുസ്തകം വാങ്ങാനുള്ള വെബ്സൈറ്റിൻ്റെ ലിങ്ക്. അതിൽ പോയാൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. നല്ല റെഫറൻസാണ്, കുറച്ച് എഴുത്തും ഉണ്ടാവും, ഓരോ പെയിൻറ്റിങ്ങിനെ കുറിച്ചും കുറച്ച് എഴുതിയിട്ടുണ്ടാവും. ഇത് കണ്ടോ, ഇത് വാട്ടർ കളറാണോ സംശയം. ഗ്രേ പേപ്പറിലാണ് ചെയ്തിരിക്കണേ, വൈറ്റ് ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്ത് പോസ്റ്റർ കളർ രീതിയിലാണ് ചെയ്തിരിക്കണേ. നമ്മളെപ്പോഴും കാണുന്നതാണ് നമ്മളെ വീട്ടിലൊക്കെ ഉള്ള ഭാഗങ്ങൾ തന്നെയാണ് ഇതൊക്കെ. ഇതുപോലെ സൈക്കിളിൽ വെച്ചിരിക്കണ മൂല, പക്ഷെ നമ്മളതിനെ മനസ്സിലാക്കില്ല, അത് അതിൻ്റെ ചന്തം നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹം പറയണം എപ്പോഴും അതിൻ്റെ ചന്തം കാണാൻ പറ്റണമെങ്കിൽ ഈസി ആയിട്ട് നമ്മൾ നമ്മളെ വീട്ടിലുള്ള ഭാഗങ്ങളിനെ നോക്കണമെന്നാണ്. നമ്മളതിനൊന്നും ശ്രദ്ധിക്കാറേ ഇല്ല. ടൗൺസ്കേപ്പ് ഉണ്ടോ, അല്ലെ ഈ ലൈനൊക്കെ വരച്ചിരിക്കണ മാർക്കർ പെന്നെ ഉണ്ട്, വൈറ്റ് മാർക്കർ കൊണ്ടാണ്. എന്നാലും ഇതുണ്ടോ, ഈ ലൈന് ഇതൊക്കെ ഉപയോഗിച്ചിരിക്കണേ പോസ്റ്റർ കളറാണ്. അദ്ദേഹം അങ്ങനെ വൈറ്റ് കളർ ഉപയോഗിച്ച് ചെയ്യണ ലൈനുകളും അങ്ങനത്തെ ഒരു റിഫ്ലക്ഷൻസ് ഒക്കെ ആണ്. നമുക്ക് വാട്ടർ കളർ ഇങ്ങനെ തന്നെ എടുത്തെടുക്കാൻ വരച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഭയങ്കര കളേഴ്സ് ഉപയോഗിച്ചതാണ് ഇതിൽ. ഫോട്ടോ കളർ എന്നുള്ളൊരു പെയിന്റ് ഉപയോഗിച്ചിട്ടുണ്ട്, ഫോട്ടോ കളർ. അതിൻ്റെയാണ് ഈ ഒരു ബ്ലൂ. ഓക്കെ, വൈബ്രൻ്റ് ആക്കാൻ വേണ്ടി തന്നെ ഉപയോഗിച്ചിരിക്കണേ. ടൗൺസ്കേപ്പ് ആണ് കുറേ ചിത്രത്തിൽ, സിറ്റിസ്കേപ്പ് ഉണ്ടോ. ഗ്രേ ഉപയോഗിച്ചിരിക്കണേ, കുറച്ച് എല്ലോയും ഗ്രേയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അൾട്രാമറൈനുണ്ട് മുകളിൽ നിന്നൊരു വാഷ്. പെയിൻറ്റിങ്ങിൻ്റെ ഡീറ്റെയിൽസ് വളരെ കുറവ്. ഏരിയൽ വ്യൂ ഉണ്ടോ, ഭയങ്കര രസമായിട്ടുണ്ട് കണ്ടോ. ഏരിയൽ വ്യൂ ആണ് ചിത്രങ്ങളൊക്കെ, വൈഡ് സ്ഥലങ്ങൾ കാണിക്കുന്ന പോലത്തെ ചിത്രങ്ങളാണ് എല്ലാം. ഇന്ത്യനല്ല, പുറത്തുള്ള സ്ഥലങ്ങൾ അധികം. വെനീസൊക്കെയാണ്, വലിയ ചിത്രമാണ് കേട്ടോ. നമ്മൾ ചെറുതായി കാണുമ്പോൾ അത്ര സുഖം, വലിയ ചിത്രമാവത് ഒരു ഫുൾ പേജിലൊക്കെ ഉള്ള ചിത്രമാണ്. എല്ലാം പുറത്തുള്ള സ്ഥലങ്ങളാണ്, ഇന്ത്യയിലുള്ള അല്ല. വെളിച്ചം വരുന്ന ഇതാണ് ഫീല്. ഇതുണ്ട ഒരു നൈറ്റ് മൂഡാണ്, എൻ്റെ റിഫ്ലക്ഷൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് എന്തൊരു ഫ്രഷ് ഗ്രീനാണ്. പിന്നെ മുകളിലെ മരങ്ങളെ ഡാർക്കാക്കി വരച്ചിരിക്കുന്നതിന് ഹൈലൈറ്റ് ആയി വിട്ടിരിക്കുന്നുണ്ടാവും. ഇത് നമ്മൾ പോസ്റ്റർ, സോറി, നമ്മുടെ ഓയിൽ പേസ്റ്റിലോണ്ട് വരച്ച പോലെ ഒരു ലൈനാണ് തോന്നുന്നത് എനിക്ക്.
അധികം ഒന്ന് രണ്ട് ഇതുപോലെ തന്നെ കുറച്ച് ഓയിൽ പേസ്റ്റിലോ ലൈൻ ഇട്ടിട്ട് ചെയ്യുന്ന രീതിയിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തതിന് ശേഷം പിന്നെ അതിൻ്റെ മോൾ പെയിൻറ് അപ്പോൾ ഈ ഒരു കളർ അവിടെ പിടിക്കില്ല, അല്ലെങ്കിൽ പിന്നെ വൈറ്റ് ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ടാവാം. വെറും ബ്ലൂ മാത്രം, ബ്ലൂ ഗ്രേ മാത്രം ഉപയോഗിച്ചിരിക്കണേ. എന്ത് രസം നോക്കിയേക്കും, പെർസ്പെക്റ്റീവ് റൂൾ ഓഫ് തേർഡ് മോളിലേക്ക് വന്നിരിക്കണം കേട്ടോ. ഇതിൻ്റെ ഇത് വാനിഷിംഗ് പോയിന്റ് കറക്റ്റ് സെൻറ്ററിലാണ്. ഈ മരങ്ങളെ ശ്രദ്ധിക്കേണ്ടതാണ്, റൂൾ ഓഫ് തേർഡിൽ നിൽക്കുന്നത് ഇതിൻ്റെ അടുത്തത്. അങ്ങനെ ഒരു ഇതാണ്, ഇത് റൂൾ ഓഫ് തേർഡിലാണ് ഈ ഒരു മരം നിൽക്കുന്നത്. അപ്പം ആ ചിത്രങ്ങളെല്ലാം റൂൾ ഓഫ് തേർഡ് കീപ്പ് ചെയ്യല അദ്ദേഹത്തിൻ്റെ ഒരു ഇതാണ് ഞാൻ കണ്ടുപിടിച്ച ഒരു സംഭവമാണ്. ഇതിലൊക്കെ തന്നെ ഉണ്ടോ ഈ റൂൾ ഓഫ് തേർഡ്, ഈ സൂര്യൻ്റെ ഒരു യെല്ലോ കളറും ഈ ഭാഗത്തേക്കും ബോട്ടുകളുടെ ഒരു ശ്രദ്ധയും ഇതാണോ. കോർണർ ടു കോർണർ ഏകദേശം പകുതിയിൽ നിന്ന് ഇങ്ങോട്ട് വരച്ചിരിക്കുന്ന രീതി, അതിനെ ക്രോസ് ചെയ്യണ വേറെ രീതി. ഇതൊക്കെ ഉപയോഗിക്കുന്ന പേപ്പർ കുറച്ച് ഹൈ ക്വാളിറ്റി പേപ്പറാണ്. അതേ ചിത്രം തന്നെ രണ്ട് കളർ ടോണിൽ രണ്ട് ഡിഫറെൻറ്റ് തീം ചെയ്തിരിക്കുന്നുണ്ടോ. സംഭവം ക്രോസ് ക്രോസ് തന്നെയാണ്. ഇതൊക്കെ അതുപോലെ തന്നെ ഈ ഒരു ഇത് ബ്ലറായി കാണുന്നു, ഇവിടെ ഷാർപ്പായിട്ട് കാണുന്നു. കളേഴ്സ് ഇത് തന്നെ ഉപയോഗിച്ചിരിക്കണേ, ഈ ഒരു ഭാഗത്തിന് കൂടുതൽ ഷാർപ്പായിട്ട് കാണുന്ന രീതിയിൽ ബ്രൗൺ കളർ ഉപയോഗിച്ചിരിക്കണേ. ഇവിടെ കുറച്ച് ചെടികളെ ആഡ് ചെയ്തിട്ടുണ്ടോ, ഇവിടേക്ക് ശ്രദ്ധ പോകും. ഇവിടേക്കൊന്നും ശ്രദ്ധ കൊടുത്തിട്ടില്ല. കളറുകളൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ ശ്രദ്ധ ഉണ്ടെങ്കിലും ഈ ഒരു ഭാഗത്തേക്ക് ഇത്രയും ഭാഗത്തേക്ക് ശ്രദ്ധ പോണ പോലെയാണ് ചിത്രങ്ങൾ ചെയ്യുന്നത്. വാരാണസി, വാരാണസിയെ പറ്റി പറയേണ്ടത് അദ്ദേഹത്തിന്റെ ഏറ്റവും ഡള്ളായ ചിത്രമാണ് ചിലപ്പോൾ. ഇതിനേക്കാൾ എത്രയോ വൈബ്രന്റ് ആയ വാരാണസിക്ക് വേണ്ടി തന്നെ ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്, അതിന്റെ റിവ്യൂ ഒക്കെ ചെയ്യാം. ഇതൊക്കെ വാരാണസി ഘാട്ടിലെ ചില ഭാഗങ്ങളാണ്. എന്ത് റഫ നോക്കൂ ഉണ്ടോ. ഇതൊക്കെ ഇവിടെ ഓയിൽ പാസ്റ്റൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വരച്ചിരിക്കുകയാണ് ആദ്യം, എന്നിട്ടാണ് പെയിൻറ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ കളർ പിടിക്കില്ല ഉണ്ടോ. ഇതിൽ ഈ ലൈനുകൾ ഉപയോഗിച്ചിരിക്കുന്ന വൈറ്റ് ആണ്. ഈ നിലത്തൊക്കെ ബ്ലാക്ക് ഓയിൽ പാസ്റ്റലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാകും. അതായത് വാട്ടർ കളർ മാത്രമല്ല, ഈ ഒരു റഫ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഓയിൽ പാസ്റ്റൽ ഉപയോഗിക്കും. സ്റ്റെപ്പുകൾ നോക്കിയോ, ഈ സ്റ്റെപ്പിൻ്റെ പെർസ്പെക്റ്റീവ് ഇങ്ങോട്ടും, സ്റ്റെപ്പിൻ്റെ പെർസ്പെക്റ്റീവ് ഇങ്ങോട്ടും ഉണ്ടോ. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ പെർസ്പെക്റ്റീവ് ഇങ്ങോട്ടും, ഇതിൻ്റെ ഇങ്ങോട്ടും, അങ്ങനെ കുറേ തരത്തിലുള്ള ചിത്രങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത് വ്യത്യസ്തമായ രീതിയിൽ. അടുത്ത ചിത്രങ്ങളാണ്, ഇത്രയും സ്ഥലം വൈറ്റ് ഇടുകയാണ് ഈ ചിത്രത്തിൻ്റെ ഭംഗി. അതാണ് അദ്ദേഹം ചെയ്യുന്നത്. ഞാനും പലപ്പോഴും ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ പെർസ്പെക്റ്റീവ് ഉണ്ടോ, വളരെ സിമ്പിൾ ലൈൻസ് ആണ്, പക്ഷേ ആ പെർസ്പെക്റ്റീവ് കറക്റ്റായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഈ ഉള്ളിൽ കൂടെ കാണുന്ന, അപ്പുറത്ത് കാണുന്ന ഭാഗമുണ്ട്, യെല്ലോയിഷ് കളേഴ്സ് ആണ് കൂടുതൽ. ഈ ഒരു ഭാഗത്തിനെ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ടോ, ഇതിനും ഇതിനും ശ്രദ്ധ കൊടുക്കാതെ ഇവിടെ കണ്ടോ, ഇത്രയും ഭാഗത്തിന് ശ്രദ്ധ കൊടുത്തിട്ടില്ല. ഇത്രയും ഭാഗത്തിന് ഈ ഒരു ഇങ്ങനെ ഷേപ്പിൻ്റെ ഉള്ളിലാണ് ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്, ഇവിടേക്ക് ഇല്ലാതെയൊക്കെയാണ്. സ്മൂത്ത് പേപ്പറിലാണ് ഇത് ചെയ്യുന്നത്, ക്യാൻസനോ ആർച്ചസോ ആവാം. ഇത് കൊച്ചിയിലുള്ള ഒരു ചിത്രമാണോ സംശയമുണ്ട്, എനിക്കറിയില്ല. കൊച്ചിയിൽ ഇതുപോലത്തെ ഒരു പെർസ്പെക്റ്റീവ് കണ്ടിട്ടുണ്ട്, കൊച്ചിയാണോന്ന് അറിയില്ല. എന്തായാലും ഉപയോഗിച്ച കളേഴ്സ് ഉണ്ടോ, ഗ്രേ കളേഴ്സിന് എപ്പോഴും വാല്യൂ ഉണ്ട് ഞാൻ പറയുന്നതാണ്. ഇത്രയും വൈബ്രൻറ്റ് കളേഴ്സ് ഇവിടെ ഉപയോഗിച്ചപ്പോഴും ഗ്രേ കൊണ്ടാണ് ഈ ഒരു ബിൽഡിങ്ങുകളൊക്കെ വരച്ചിരിക്കുന്നത്. ഇത് മൊത്തം ഗ്രേ ആണ്, ഈ റെഡ് കുറച്ച് നല്ല പ്യൂർ ആയിട്ട് എടുത്തിട്ടുണ്ട് എന്നല്ലാതെ. ഞാൻ നേരത്തെ ഉപയോഗിച്ച ഒരു പെർസ്പെക്റ്റീവിൽ ഞാൻ പറഞ്ഞ അതേപോലെ തന്നെ ഒരു ക്രോസ് ഹാഫ് നിന്ന് ഇങ്ങോട്ട് ഒരു ക്രോസ് ഇട്ടിട്ട് അതിന് മേലേക്കാണ് ഇനി അലൈൻ ചെയ്തിരിക്കുന്നത്. ഇതല്ല, ഈ കോർണറൊന്നും വരച്ചിട്ടേയില്ല, ഈ ഒരു ഭാഗം മാത്രം. നമ്മൾ ആൾക്കാരെ കാഴ്ചക്കാരെ ഒരു സ്ഥലത്തേക്ക് അങ്ങോട്ട് ഫോക്കസ് ചെയ്യിപ്പിക്കുക എന്നുള്ളൊരു ഫങ്ഷൻ ആർട്ടിസ്റ്റ് വരയ്ക്കുമ്പോൾ തന്നെ പ്ലാൻ ചെയ്യണം. നോക്കിയോക്കൂ, ഈ മരങ്ങളൊക്കെ ശ്രദ്ധത്ത് ബ്ലറായി പോയിരിക്കണം. എന്നാൽ ഇതാണ് മെയിൻ ഒബ്ജക്റ്റ്, ഇതിനെ കൂടുതൽ ശ്രദ്ധിച്ചിട്ട് ഈ ഒരു ഭാഗങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഇതിനെ ബ്ലറാക്കി വിട്ടു. നേരെ ഓപ്പോസിറ്റും ചെയ്യാം, ഇതിനെ ശ്രദ്ധിക്കാതെ വിട്ടിട്ട് ഇതും ഷാർപ്പായി ചെയ്യാം. അങ്ങനെ പലതരത്തിൽ ഓരോ ചിത്രങ്ങളെയും പഠിക്കണം. ഇതുണ്ടോ, ഈ ഭാഗങ്ങളിൽ ശ്രദ്ധ കൊടുക്കാതെ എന്നതൊരു ഫ്രെയിമായിട്ട് നിൽക്കേണ്ട രണ്ട് സൈഡിലും ഇതിനെ നന്നായിട്ട് ചെയ്തിരിക്കണം. രസ, ഗോവയാണ് തോന്നുന്നു, ഗോവൻ സ്റ്റൈലുള്ള കുറേ ചിത്രങ്ങളാണ് ഇതൊക്കെ. പലതരത്തിലുള്ള ചിത്രങ്ങൾ ഒരു ഒരു ബുക്കിലുണ്ട്. ഇത് കൊച്ചിയാണ് കേട്ടോ, കൊച്ചിയിൽ അദ്ദേഹം ലൈവായിട്ട് ചെയ്തതാണോ സംശയമുണ്ട്. അദ്ദേഹത്തിൻ്റെ വാട്ടർ കളർ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു കൊച്ചിയിൽ, ലളിതകല അക്കാഡമി നടത്തിയത്. അതിൽ വെച്ചിട്ട് ചെയ്തതാണോ സംശയമുണ്ട്. അന്നാണ് ഞാൻ ഈ ചിത്രം കണ്ടത്. എന്ത് രസമാണ് റിഫ്ലക്ഷനൊക്കെ നോക്കി, റിഫ്ലക്ഷൻ അല്ല, ഇവിടെ ഈ വെള്ളത്തിൽ വന്ന് വീണിട്ട് വെളിച്ചം വീണിട്ട് റിഫ്ലക്റ്റഡ് ലൈറ്റ് ഉണ്ട്. ഇതിൻ്റെ മുകളിൽ റിഫ്ലക്റ്റഡ് ലൈറ്റ്, വെള്ളത്തിൻ്റെ റിഫ്ലക്ഷൻ മുകളിലേക്ക് വരുന്നത്. ഇവിടെ ഹൈലൈറ്റ് ഉണ്ട്, അതിൻ്റെ മുകളിലേക്ക് റിഫ്ലക്ഷൻ വരുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലെ കൈതൊക്കെ ഇതുപോലെ തന്നെയോ, തെങ്ങിൻ്റെ ഓലൊക്കെ ഉടനെ ഫോക്കസ് ചെയ്ത് വെച്ചിരിക്കണോ. ആ വീടിൻ്റെ മുകളിൽ ഹൈലൈറ്റ് ഉണ്ടോ, നോക്കിയൊക്കെ എന്ത് എന്ത് റഫാണ് ഈ റിഫ്ലക്ഷനൊക്കെ, ഭയങ്കര റഫാണ്, സ്മൂത്തായിട്ടൊന്നുമല്ല ചെയ്തിരിക്കണേ. ഈ ഒരു ഭാഗം കണ്ടോ,
ഫ്രെയിം ബാക്ക്ഗ്രൗണ്ട് ഫ്രെയിം ശരിക്കും മനസ്സിലാവും നമുക്ക് ഇവിടേക്ക് ഇവിടേക്ക് ഈ ഒന്ന് രണ്ട് ഈ ഒരു ഭാഗങ്ങളൊക്കെ ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. ഇവിടേക്കൊക്കെ ബാക്ക്ഗ്രൗണ്ട് ഒറ്റ ലെയറിൽ മൾട്ടി കളർ ഉപയോഗിച്ച് വയലറ്റ് ഗ്രേ യെല്ലോ ഗ്രീൻ തുടങ്ങിയ കളറുകൾ ഉപയോഗിച്ചിട്ട് ബാക്ക്ഗ്രൗണ്ട് ചെയ്തിട്ട് ഇതിനെ ഡീറ്റെയിൽ ആയി കൊണ്ടുവരിക ചെയ്തത്. ഈ വർക്കാണ് കവർ പേജിലുള്ളത്. ഇതിൻ്റെ 3D പോലെ സംഭവം ചെയ്തിരുന്നു, അങ്ങനെ ലെയർ കട്ട് ചെയ്തിട്ട് ഫേസ്ബുക്ക് 3D ഫോട്ടോ എന്നുള്ള സംഭവം ഞാൻ ചെയ്തിരുന്നു. അദ്ദേഹം അയച്ചു കൊടുത്തിരുന്നു, അദ്ദേഹം ഷെയർ ചെയ്തിരുന്നുണ്ട്. ഇതിൽ ചെറിയ ചെറിയ ലൈനുകളൊക്കെ വൈറ്റ് ടച്ച് ചെയ്താണ്. വയലറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്, ബ്രൗൺ ആണ്, ഇവിടെയുണ്ട് കുറച്ച് ഓറഞ്ച് ബ്രൗണൊക്കെ ഉണ്ട്. ഈ ഒരു സംഭവങ്ങളൊക്കെ ശ്രദ്ധ കൊടുത്തിരിക്കണം, ഈ ഒരു ബ്ലൂ റെഡ് എന്നുള്ള ഭാഗങ്ങൾക്ക്. ഇതൊക്കെ ഇവിടെയൊക്കെ ഓയിൽ പാസ്റ്റിൽ വൈറ്റ് ഉണ്ടോ ബ്ലാക്ക് ഉണ്ടോ വൈറ്റ് ചെയ്തിട്ടുണ്ട്, വൈറ്റ് ആണ് തോന്നുന്നു. അപ്പോൾ ആ ഒരു പരിക്കൻ സ്വഭാവം നമുക്ക് എങ്ങനെ വരച്ചെടുത്താലും ഇതുപോലെ കിട്ടില്ല. ചില ഭാഗങ്ങളിൽ മാത്രം ഓയിൽ പാസ്റ്റിൽ പുരട്ടിയതിന് ശേഷം വൈറ്റ് ഓയിൽ പാസ്റ്റ് ഓൺ ചെയ്തതിന് ശേഷം പിന്നെ അതിൻ്റെ മുകളിൽ പെയിൻറ് ചെയ്യുമ്പോൾ ഒരു റഫ്നെസ് കിട്ടും, ഒരു ഐസിൻ്റെ ഒരു റഫ്നെസ് അല്ലേ. അത് എന്ത് രസമാണ് വേർക്ക് നോക്കിയത്, ബ്ലൂ ആണ്, ഒരു കുതിര മാത്രം വൈറ്റ് ഉണ്ടോ. ഓക്കെ, ഇവിടെയൊക്കെ ആ ഒരു ഐസ് തെറിക്കണ ഒരു ഫീലൊക്കെ ഉണ്ടോ. ഇത് അതന്നെ ആ ഒരു കോമ്പോസിഷൻ മനസ്സിലാക്കാം. ഹാഫ് നിന്ന് താഴേക്കാണ് പക്ഷെ ഇവിടെ വന്ന് മുട്ടി. നേരത്തെ ഒരു പെയിൻറ്റിങ് രണ്ട് പെയിൻറ്റിങ് ഞാൻ കാണിച്ചിരുന്നത്, ഇത് നേരെ ക്രോസ് സെൻറ്ററിന് ഹാഫിക്കില്ല മുകളിലേക്ക് വരച്ചിരിക്കുകയാണ്. റൂൾ ഓഫ് തേർഡിലാണ് കൊണ്ടു നിർത്തിയിരിക്കുന്നത് ഈ ഇതിന്, ഈ കുതിരയെ റൂൾ ഓഫ് തേർഡിലാണ് കൊണ്ടു നിർത്തിയിരിക്കുന്നത്. ഓക്കെ, പോർട്രേറ്റിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഇതേപോലെ ഡീറ്റെയിൽ ചെയ്യാത്തൊരു പോർട്രേറ്റും അങ്ങനത്തെ അനാറ്റമിയൊക്കെ അങ്ങനെ അനാറ്റമിയൊക്കെ കറക്റ്റ് ആവാം പക്ഷേ ഡീറ്റെയിൽ ചെയ്യില്ല, അങ്ങനെ റഫായിട്ട് തന്നെ. അതായത് ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ്, പക്ഷേ അത് ഇമോഷൻ കിട്ടും, എന്താണ് അവർ ചെയ്യണത്, ഏതുതരം ആൾക്കാരാണ് എല്ലാം മനസ്സിലാവും. ഇത് അത് മഹാരാഷ്ട്രയിൽ ഒരു ഉത്സവത്തിൻ്റെയാണ്, ഇത് മഹാരാഷ്ട്രയിലത്തെ പ്രധാനപ്പെട്ട ഒരു ഉത്സവത്തിൻ്റെയാണ്. അതൊക്കെ ഉണ്ടോ, സ്പ്രേ ഒക്കെ ചെയ്ത് തെറിപ്പിച്ച് ചളിയൊക്കെ പിടിച്ച് വ്യത്യസ്ത രീതിയിൽ ചെയ്യുന്ന ആളാണ്. ഈ ഒരു ഭാഗത്തേക്ക് ശ്രദ്ധ കൊണ്ടിരിക്കുക, ഇയർ ഫ്രെയിമിനെയും ഇയർ ഫ്രെയിമിനെയും കൊടുത്തിട്ടില്ലാണ്ട്. ഇതിൽ ആൾക്കാരും ഇത്രയും ഭാഗത്തേക്കാണ്, ബാക്കി ഇത്രയും ഭാഗം മുക്കാൽ ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. കിടക്കണ്ട, ഈ ഓട്ടോക്കൊക്കെ ബ്ലറാതാ, ഈ ഒരു ഓട്ടോ ഇതും ഇത്രയും ഭാഗം ഇതും ഇതൊക്കെ ഇത്രയും സ്ഥലം കളഞ്ഞിട്ട് ഓട്ടോ തന്നെയാണ് നിൽക്കുന്നത്. മൂന്ന് ഓട്ടോ ഉണ്ടെങ്കിലും ഈ രണ്ട് ഓട്ടോയ്ക്കും ശ്രദ്ധ കൊടുക്കാതെ ഇവിടേക്ക് ശ്രദ്ധ കൊണ്ടുവന്നിരിക്കുകയാണ്. കഴിഞ്ഞു, നല്ല പുസ്തകമാണ്. ഏകദേശം വില എത്രയാന്ന് നോക്കിയിട്ട് ഞാൻ പറയാം. ₹650 വില. ഓക്കെ, ഇവിടെ ₹650 എഴുതിയിട്ടുണ്ട്. അപ്പോൾ നല്ല പുസ്തകമാണ്, ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം, നമുക്കൊന്നും സൂക്ഷിച്ച് വെക്കാം. ഇതുവരെ വന്നതിൽ ഏറ്റവും വില കൂടിയ പുസ്തകമാണ് ഇതാണ് എനിക്ക് തോന്നുന്നത്. ഏറ്റവും വില കൂടിയതാണിത്, നല്ല ക്വാളിറ്റിയിൽ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്, നല്ല നല്ല കട്ടിയുള്ള പേപ്പർ കവറും എല്ലാം ചെയ്തിട്ടുണ്ട്, സൂക്ഷിച്ച് വയ്ക്കാനും എല്ലാം കാണിക്കാം. ബാക്കിയുള്ള പുസ്തകങ്ങളിലേക്ക് റിവ്യൂ ഞാൻ ചെയ്യാം ഇനി. ഓക്കെ, അത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ചെയ്യാം. ഇത് നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ജഗദീഷ് നാരായണൻ സൈനിങ് ഔട്ട്.